Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Krishna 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 Rama Rama Hare Krishna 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 Rama Rama Hare Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhaktavranda Hare Krishna Hare Krishna Mataji ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं वन्देकं श्रीगुरौ श्रीयुतपदकमलं श्रीगुरुं वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितं च हे कृष्ण करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाशातीर्थतारिणे नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवतेरुत्तमश्लोके भक्तिर्भवति नैष्टिकी। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदागस्वामिन् इति नामिने नमः आचार्यपादाय निताय कृपप्रदायिने गौरकथातामदाय नगरग्रामधारिणे जयो श्रीकृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे Hare ഹരേ Krishna കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭൂമി ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞിട്ട് ഇത് ഭാഗവതം പറ്റാവുന്ന ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കൃഷ്ണ ബുക്ക് വാങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സെറ്റ് ഭഗവത്ഗീത ഇല്ലാത്ത ആൾക്കാർക്ക് ഭഗവത്ഗീത വാങ്ങണം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ പേര് കൊടുക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും അങ്ങനെ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് മലയാളം ബുക്ക് നമ്മളുടെ ഈ ടെമ്പിളിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് അവരൊരു കോംബോ സെറ്റ് ആയിട്ട് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല അവസരമാണ്. കാരണം നമ്മൾക്ക് കൃഷ്ണ ബുക്കിന്റെ കൂടെ നമ്മൾക്ക് 3 പുസ്തകം കൂടി ഒരു കോംബോ ആയിട്ടാണ് 700 റുപ്പീസിന് കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ചോയ്സിന് നിങ്ങളുടെ ഇല്ലാത്ത പുസ്തകങ്ങൾ 3 പുസ്തകങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ പേര് പറയണം. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അഡ്മിൻ മാതാജിമാൻ ആരെങ്കിലും പേരിൽ നിങ്ങൾ ഒരു മെസ്സേജ് കൊടുക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അതായത് ഭാഗവതം ഗ്രൂപ്പിൽ തന്നെ വരുന്ന ആൾക്കാർ വേറെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാരോടാണ് പ്രത്യേകിച്ച് പറയുന്നത്. മറ്റവരാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഗ്രൂപ്പിൽ ഏതിലാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ പേര് കൊടുത്താലും മതി. എല്ലാ ഗ്രൂപ്പിലും ഒരുമാതിരി ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കണത്. അതിനുള്ളത് ഏതിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഇൻഫർമേഷൻ തരണം. നിങ്ങൾക്ക് ഇങ്ങനെ പുസ്തകം വേണം എന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ ലിങ്കിൽ ഫോർവേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി. കാരണം 3 പുസ്തകങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഈ രണ്ടാമത്തെ കൃഷ്ണ ബുക്ക് വാങ്ങണതിന്റെ കൂടെ 3 പുസ്തകങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത പുസ്തകങ്ങൾ നോക്കിയിട്ട്. അപ്പൊ അതിന് പേര് കൊടുക്കേണ്ടത് അത് ശരിക്കും മണിഭൂഷിത മാതാജിയാണ് അതിന്റെ ഇൻചാർജ്. അവരോടാണ് ചോദിക്കുക അവിടെ ടെമ്പിളിൽ നിന്ന് ഏത് പുസ്തകങ്ങളാണ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏത് പുസ്തകമാണ് വേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് ആ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആർക്കെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേര് കൊടുക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എത്രാമത്തെ ശ്ലോകത്തിലെ 19ാമത്തെ ശ്ലോകത്തിലാണ് അല്ലെ ഇരിക്കണത്. നമ്മള് ശ്ലോകം ഓൾറെഡി വായിച്ചു കഴിഞ്ഞതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എന്തെങ്കിലും പറയാനുണ്ടോ മാതാജി? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഇന്ന് നമുക്ക് ഭാഗവതത്തിനെ കുറിച്ചൊരു ക്ലാസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് വേദപ്രിയ മാതാജിയോട് കയറാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആ ഇന്ന് ശരി, ഓക്കെ ഓക്കെ മാതാജി. ക്ലാസ് എടുക്കാതെ നമുക്ക് അത് ചെയ്താലോ? ആ ശരി, ഓക്കെ മാതാജി, അങ്ങനെ ആയിക്കോട്ടെ. ഉം. ഉം. മാതാജി ഒന്ന് ഞാൻ പോസ്റ്റ് ആക്കണോ? അതാണ് പറഞ്ഞത്. കോ ഹോസ്റ്റ് ആക്കിയാലും മതി. ഹോസ്റ്റ് ആക്കി ഓക്കെ മാതാജി. ഏതായാലും കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. മാതാജി ആക്കിയാ മതിയോ? ആ ആക്കിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. എത്ര പേര് വരാറുണ്ട് മാതാജി ക്ലാസ്സില്? ഏകദേശം 40 പേര് ഇന്നലെ ഉണ്ടാവാറുണ്ട് മാതാജി. 42 പേരുണ്ടായിരുന്നു മാതാജി. ഹരികൃഷ്ണ ഇന്നലെ 42. ആവറേജ് ഒരു 40 ആണ് ജോയിൻ ചെയ്യാറ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നിങ്ങൾ അറിയുന്നുണ്ടാവും അല്ലേ, രാവിലത്തെ ഭാഗവതം ക്ലാസ് മീൻസ് ഭാഗവതം എല്ലാം നമ്മളെ മംഗളാരതിയിൽ മലയാളത്തിന് ബുക്ക് മേടിക്കുന്നവരുടെ പേര് അനൗൺസ് ചെയ്യുന്ന കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ അല്ലേ. അപ്പൊ നമുക്ക് ബുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കാം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്ന് മേടിച്ചാൽ അതിൽ നമ്മുടെ പേര്, നമ്മുടെ മലയാളത്തിന്റെ ഒരു പേര് വരും ഒന്നും കൂടി. അത്രയേ ഉള്ളൂ മെയിൻ ആയിട്ടൊരു കാര്യം അവിടെ. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് വിചാരിച്ചത് ഭാഗവതത്തിന്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് ഒരു ക്ലാസ് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ബുക്ക് കോർഡിനേറ്റർ നമ്മളൊരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ലാംഗ്വേജിലും നാമനിഷ്ഠ പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്കിപ്പോൾ ഒരു ബുക്ക് കോർഡിനേറ്റർ ഉണ്ട്. അപ്പോൾ ബുക്സിനെ കുറിച്ചും ഓരോ ബുക്കിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു തരാനായിട്ട് ഇപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി പറയാനായിട്ട് ഒരാളെ വയ്ക്കിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് സമയം എടുക്കാമല്ലോ. അപ്പം അങ്ങനെ മാതാജിയോട് ഇന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്തായാലും മാതാജി കയറും. ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ കയറിയവർക്ക് അറിയാം. ഇന്ന് ക്ലാസ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ? രാവിലെ കയറിയവർക്കൊക്കെ അറിയാം. രാവിലെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഉച്ചക്കലത്തെ ക്ലാസ്സിലും അതെ, ഉച്ചക്കലത്തെ ക്ലാസ്സിലപ്പോൾ ഉണ്ട്. പിന്നെ അത് കൂടാതെ കൃഷ്ണ ബുക്ക് മേടിക്കാനുള്ളവർ മേടിച്ചോളൂ എല്ലാവരും. നമുക്ക് എന്ന ഡേറ്റ് ഇട്ട് 2-ാം തീയതി തൊട്ടല്ലേ നമുക്ക് റീഡിങ് തുടങ്ങാന്ന് പറഞ്ഞിരിക്കുന്ന കൃഷ്ണ ബുക്കിന്റെ അല്ലെ? മാത്രമായിട്ട് കിട്ടുമോ മാതാജി? എങ്ങനെ? കൃഷ്ണ ബുക്ക് മാത്രമായിട്ട് കിട്ടുമോ? ബാക്കി കിട്ടുമല്ലോ. കൃഷ്ണ ബുക്ക് മാത്രമായിട്ട് മേടിക്കാന്ന് പറഞ്ഞല്ലോ. മേടിക്കേണ്ടവർക്ക് കൃഷ്ണ ബുക്ക് മാത്രമായിട്ട് മേടിക്കാം. പക്ഷെ അതിന്റെ ഗൂഗിൾ പേ നമ്പർ എന്നോട് ചോദിക്കണം. ചോദിച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്ത് തരണം മാതാജി, അഡ്രസ് അടക്കം. എത്ര രൂപ മാതാജി? കൃഷ്ണ ബുക്കിന് മാത്രം 530 വരും. പോസ്റ്റ് ചാർജ് കൂട്ടിയിട്ട് 530 കേട്ടോ. കൃഷ്ണായനാണോ അത്? അല്ല, ശ്രീകൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ. കൃഷ്ണായനല്ല അല്ലേ? കൃഷ്ണായനം വേറെയാണ്. അത് ചെറിയ ബുക്കാണ്. അത് ചെറിയ 50 രൂപയുടെ ബുക്കിൽ വരുന്നതല്ലേ. അത് 5 എൻ്റെ അടുത്തുണ്ട്. 5 പതിപ്പ്. അതല്ല വേണ്ടത്. അതല്ല, ഇത് ശ്രീകൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞ ബുക്ക്. ശരി. അത് ഭഗവാന്റെ ലീലകളാണ് ഫുള്ള്. നമ്മുടെ ഭാഗവതം 10ാമത്തെ സ്കന്ധത്തിന്റെ സമ്മറിയാന്ന് പറയാം നമുക്കത് വേണിച്ചാല്. അപ്പോ അതെന്ന് വെച്ചാൽ ഭഗവാന്റെ ഫുള്ള്. അപ്പൊ നമ്മളതിപ്പോ L4 എന്തായാലും നമ്മള് 2-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും, മറ്റുള്ള ക്ലാസ്സുകളിൽ നോക്കിയിട്ട്. അപ്പൊ വായന തുടങ്ങാൻ നിൽക്കാം. അപ്പൊ ബുക്ക് ഉള്ളവർക്കേ വായിക്കാൻ പറ്റുണ്ടാവുള്ളൂ. PDF എടുത്ത് ഇടില്ല നമ്മൾ ഇനി ഗ്രൂപ്പ്. അതൊന്നും PDF ഇടാനായിട്ട് പറ്റില്ലല്ലോ. അത് PDF ഇടുണ്ടാവില്ല. അപ്പൊ നമുക്ക് വായിക്കാൻ ആഗ്രഹമുള്ളവര് ബുക്ക് മേടിക്കുക. അപ്പൊ നമുക്ക് വായിക്കാം. 1 മണിക്കൂർ വായന ദിവസം ക്ലാസ്സിൽ. അല്ലാത്തവർക്ക് കേൾക്കാം. അങ്ങനെ. അപ്പൊ പരമാവധി മേടിച്ചു കഴിഞ്ഞാൽ, കാരണം വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് ഭഗവാന്റെ ലീലകൾ ഇതൊക്കെ കേൾക്കുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഇഷ്ടം വരുന്നത്. സ്വാഭാവികമാണല്ലോ അത്. അപ്പൊ അതുകൊണ്ട് ആ ബുക്ക് മേടിക്കാനായിട്ട് പറയുന്നത്. പിന്നെ ഭാഗവതം നമ്മള് പറ്റുന്നവര് പറഞ്ഞ പോലെ ചെയ്യാം. ഗുരുവായൂർ ഫോണിൽ കിട്ടുമോ? ഗുരുവായൂരുണ്ട് കേട്ടോ. ഇസ്കോന്റെ എല്ലാ സെന്ററിലും ഇസ്കോന്റെ എല്ലാ ബുക്കുകളും എല്ലായിടവും കിട്ടും. പിന്നെ നമ്മൾ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് മേടിക്കാൻ പറ്റുന്നവരും ഇവിടുന്ന് മേടിക്കാനായിട്ട് അത്രേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി.
മാതാജി കയറിയിട്ടില്ല, ഞാനതാ നോക്കിയത്. ഇന്നലെ ഉച്ചയോടെങ്കിൽ എൻ്റെ നെറ്റ് ബ്ലോക്ക് ആയിരുന്നു. അപ്പൊ ഇന്ന് അത് മോഡ് ഓഫായെന്ന് പറഞ്ഞിട്ട് പുതിയത് കൊണ്ടുവന്ന് വെച്ചേ. ഇനി അതുകാലം നമുക്ക് രാവിലത്തെ മംഗളാരതിയിൽ ഒന്നിലും കയറാൻ പറ്റിയില്ല എനിക്ക്. മംഗളാരതിയിൽ അതും ചോദിക്കട്ടെ, മംഗളാരതിയിൽ എത്ര പേര് കയറുന്നുണ്ട് ഇവിടുന്ന്? മംഗളാരതിയിൽ സുവർണപ്രഭ മാതാജി ഉണ്ട്, നിഷ മാതാജി ഉണ്ട്, ജൂലി മാതാജി, ലാലി മാതാജി, പോക്കോ 71 രേണുക മാതാജി, പിന്നെ ആരാ കയറുന്നത്? കോമള മാതാജി കയറാറുണ്ട്, രാജശ്രീ മാതാജി, ഷീബ മാതാജി. കയറാത്തവര് ഞാൻ കയറുന്നുണ്ട് മാതാജി. ഞാൻ കയറുന്നുണ്ട് മാതാജി. മനസ്സിലായി, അത് നിങ്ങളെ മനസ്സിലായി. കയറാത്തവരും കൂടി കയറാൻ നോക്കാം. നമ്മള് ആദ്യത്തേലും ഇപ്പൊ കുറഞ്ഞു വരാണ് നമ്മുടെ കയറുന്നവരുടെ എണ്ണം. കയറാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ എനിക്ക് അറിയാം, പേര് മാറി കിടക്കുന്നല്ലേ. മാതാജി എനിക്ക് 2 ദിവസം കൊണ്ട് വയ്യായിരുന്നു, പനിയായതുകൊണ്ടാ കയറാൻ. കയറാഞ്ഞത് അല്ലേ? എനിക്ക് ഭാഗവതം ബുക്ക് വന്ന് ഞാൻ മാതാജിക്ക് മെസ്സേജ് ഇട്ട. കണ്ടു ലീല മാതാജി അല്ലേ പറഞ്ഞത്? കണ്ടു. അതെ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രാവിലത്തെ നാമജപത്തിന്റെ ലിങ്ക് ഇപ്പൊ എനിക്ക് കിട്ടുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. നാമജപത്തിന്റെ ലിങ്ക് കിട്ടുന്നില്ലാന്നോ? 3 മണിക്കുള്ള നാമജപത്തിന്റെ ലിങ്ക്. നമ്മുടെ സത്സംഗത്തിന്റെ ലിങ്ക് തന്നെ കിട്ടുന്നില്ല? ഇല്ല മാതാജി, സത്സംഗത്തിന്റെ ലിങ്ക് തന്നെയാണല്ലേ? ഞാൻ ഇന്നും രാവിലെ എണീറ്റു പറ്റിയില്ല, നോക്കിയപ്പോ ലിങ്ക് ഇട്ടിട്ടില്ല മാതാജി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇല്ലായിരിക്കും. ഇന്നലെയും അങ്ങനെ ആവുമ്പോ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അങ്ങനെ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് നാമം ജപിക്കാൻ പറ്റില്ല മാതാജി, അപ്പോഴത്തേക്ക് ഉറക്കം വരും. ശരി, നാളിട്ട ഞാൻ ചെടക്ക് എന്താണെന്നറിയോ, അതില് തെറ്റി കയറുന്നു മാതാജി. ചില ദിവസങ്ങളില് മംഗളാരതിക്ക് കയറുന്നതിന് പകരം ആ ലിങ്കിൽ കയറി പോകുന്നു എല്ലാവരും. അപ്പൊ ഞാനത് ക്ലോസ് ചെയ്തിടും. എന്നാലും പക്ഷെ എല്ലാവർക്കും മനസ്സിലാവില്ലല്ലോ ലിങ്ക് ഏതാന്നുള്ളത്. അതുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണം ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ സത്സംഗത്തിന്റെ ലിങ്കാണ് 3 മണിയുടെ ജപത്തിന്റെ ലിങ്ക്, സത്സംഗത്തിന്റെ ലിങ്കാണ് നമ്മുടെ. അല്ലെങ്കിൽ രാവിലെ ഭാഗവതം ക്ലാസ്സിലും കയറുന്നല്ല മാതാജി, അതിന്റെ ലിങ്ക്. ഭാഗവതം ക്ലാസ്സിന്റെ ലിങ്ക് ആണല്ലേ? അപ്പൊ പിന്നെ കൺഫ്യൂഷൻ ഇല്ലല്ലോ. മറ്റേ ഞാൻ ആ സമയത്ത് 5 മണിയാകുമ്പോ തന്നെ 16 റൗണ്ടും കഴിയും. ഇപ്പൊ എനിക്ക് അതിൽ കയറാത്തത് കൊണ്ട് പിന്നെ സമയം കിട്ടാറില്ല മാതാജി. പിന്നെ അത് അല്ല, അപ്പൊ നാമജപത്തിന്റെ ലിങ്ക് ഭാഗവതത്തിന്റെ ലിങ്കും ഒരേ ലിങ്കാണ്. ഓർക്ക, ഇന്ന് 3 മണി കഴിയും എന്തായാലും. 1/2 മണിക്കൂറിൽ കൂടുതൽ വരുമല്ലോ ക്ലാസ്. അപ്പുറത്ത് സമയം മാതാജി കയറിയില്ലല്ലോ. ഒരു ശ്ലോകം എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ പറ്റുന്നവര് കയറാൻ നോക്കാം. രാവിലത്തെ മംഗളാരതിയിലായാലും കയറാനായിട്ട് നോക്കാം. ഭാഗവതത്തിന്റെ രാവിലത്തെ ക്ലാസ്സിൽ കയറാനായിട്ട് നോക്കാം. പതുക്കെ നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം. സത്വഗുണത്തിലേക്ക് പോവാനായിട്ട് നമുക്ക് ശ്രമിക്കാം എല്ലാവർക്കും ആദ്യം, അല്ലെ? കയറുന്നവർക്കറിയാം, മംഗളാരതിയിലൊക്കെ കയറുന്നവർക്ക് അറിയാൻ സാധിക്കും അതിൻ്റെ ഒരു എനർജി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇല്ല, രാവിലെ തന്നെ നമുക്കത് കിട്ടുമ്പോ. ഹരേ കൃഷ്ണ മാതാജി. അതായത് നമുക്ക് ശ്രീകൃഷ്ണ പരമദിവ്യ പുരുഷോത്തമന്റെ പുസ്തകം കിട്ടാൻ ഇസ്കോന്റെ ലിങ്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരണേ. ഇട്ട് തരാം. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നുകൂടി ഇട്ടുതരാം. ശ്രദ്ധിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ. ഇട്ടുതരാൻ പറയട്ടാ. ഇന്ന് 3 മണിയുടെ ക്ലാസ്സിൽ നിന്ന് ക്ലാസ്സിന്റെ സമയം ഒരു 10 മിനിറ്റ് നമുക്ക് ലേറ്റ് ആക്കാം അല്ലേ? 3 മണിയുടെ ഒരു സെക്കൻഡ് ഞാനൊന്ന് നോക്കട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ